ദ വില്ലേജ് ബ്ലാക്ക് സ്മിത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് വേർഡ്സ് ഡസ് ദ പോയറ്റ് യൂസ് ടു ഷോ ദ സ്ട്രെങ്ത് ഓഫ് ദ ബ്ലാക്ക് സ്മിത്ത്? അപ്പോൾ പോയറ്റ് ബ്ലാക്ക് സ്മിത്തിൻ്റെ സ്ട്രെങ്ത് കാണിക്കാൻ യൂസ് ചെയ്ത വേർഡ്സ് ഏതൊക്കെയെന്നാണ് ചോദ്യം. ദ പോയറ്റ് യൂസ് ദ വേർഡ്സ് ലൈക്ക് മൈറ്റി മാൻ, ലാർജ് ആൻഡ് സിൻവി ഹാൻഡ്സ് ആൻഡ് കമ്പേർഡ് ഹിസ് മസിൽസ് ഓഫ് ബ്രോണി ഹാൻഡ്സ് ടു അയൺ ബാൻഡ്സ്. അപ്പം മൈറ്റി മാൻ, ലാർജ് ആൻഡ് സിൻവി ഹാൻഡ്സ് എന്നൊക്കെ ചെയ്യും. പിന്നെ മസിൽസ് ഓഫ് ബ്രൗണി ഹാൻഡ്സിനെ അയൺ ബാൻഡുമായിട്ട് കമ്പയർ ചെയ്യുകയും ചെയ്തു. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, വൈ കുഡ് ദ ബ്ലാക്ക് സ്മിത്ത് ലുക്ക് ദ ഹോൾ വേൾഡ് ഇൻ ദ ഫേസ്? വാട്ട് ഡസ് ദിസ് സജസ്റ്റ് അബൌട്ട് ദ ബ്ലാക്ക് സ്മിത്ത്? അപ്പോൾ ബ്ലാക്ക് സ്മിത്തിന് എല്ലാ ലോകത്തെ മുഴുവൻ മുഖത്തോട് നോക്കി നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? അതിൽ നിന്ന് എന്ത് നമുക്ക് മനസ്സിലാക്കാം എന്നാണ് ചോദ്യം. ഹി ഏൺഡ് ഹിസ് എവറിത്തിങ് ബൈ ഹിസ് ഹാർഡ് വർക്ക്. He owes nothing to anyone, so he looked the whole world on their faces. അപ്പോൾ അദ്ദേഹം നേടിയതെല്ലാം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൾ കൊണ്ട് നേടിയതാണ്. അതുകൊണ്ട് തന്നെ അയാൾ അല്ലെങ്കിൽ ആ ബ്ലാക്ക് സ്മിത്തിന് ഒന്നും ആരുമായിട്ടും കടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അയാൾക്ക് ഹോൾ വേൾഡിനെ ഫേസിൽ നോക്കാം എന്നാണ് പറയുന്നത്. ഇനി തേർഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ബ്ലാക്ക് സ്മിത്ത്സ് സ്വിങ്ങിങ് ഹിസ് സ്ലെഡ്ജ് കമ്പയർഡ് ടു? അപ്പം ബ്ലാക്ക് സ്മിത്തിൻ്റെ ആ ചുറ്റും ഇങ്ങനെ അടിക്കുന്നതിനെ എന്തായിട്ടാണ് കമ്പയർ ചെയ്തതെന്നാണ് ചോദ്യം. സ്വിങ്ങിങ് ഓഫ് ഹിസ് സ്ലെഡ്ജ് ഈസ് കമ്പയർഡ് ടു ദ സാക്സ്റ്റൺ റിങ്ങിങ് ദ വില്ലേജ് ബെൽ. അപ്പം ഈ ചുറ്റിയെ ഇങ്ങനെ അടിക്കുന്നത് സാക്സ്റ്റൺ കപ്പിയാരിങ്ങനെ വില്ലേജ് ബെൽ അടിക്കുന്നതായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. അടുത്ത ഫോർത്ത് ക്വസ്റ്റ്യൻ, ദ ചിൽഡ്രൻ എൻജോയ് വാച്ചിങ് ദ ബ്ലാക്ക് സ്മിത്ത് വർക്ക്. ഗീവ് ഇൻസ്റ്റൻസ് ഫ്രം ദ പോയം ദാറ്റ് ഐഡൻറ്റിഫൈ അനദർ സിമിലി യൂസ്ഡ് ബൈ ദ പോയറ്റ്. അപ്പം ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഈ ബ്ലാക്ക് സ്മിത്തിൻ്റെ ജോലിയൊക്കെ ഇഷ്ടമാണെന്ന് പറയുന്നതും അതുപോലെ തന്നെ ആ ഇൻസ്റ്റൻസും കാണിക്കുക, ആ പോയത്തിലുള്ള ആ പാർട്ടും കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പോയത്തിലെ ലയനാണ്, ദേ ലവ് ടു സീ ദ ഫ്ലെയിമിംഗ് ഫോഴ്സ് ആൻഡ് ഹിയർ ദ ബിലോസ് റോർ ആൻഡ് ക്യാച്ച് ദ ബേണിംഗ് സ്പാർക്സ് ദാറ്റ് ഫ്ലൈ ലൈക്ക് ചാഫ് ഫ്രം എ ത്രഷിംഗ് ഫ്ലോർ. അപ്പോൾ അതിനകത്ത് സിമിലി എന്ന് പറയുന്ന ലാസ്റ്റ് 2 വരിയാണ്. ആൻഡ് ക്യാച്ച് ദ ബേണിംഗ് സ്പാർക്സ് ദാറ്റ് ഫ്ലൈ ലൈക്ക് ചാഫ് ഫ്രം എ ത്രഷിംഗ് ഫ്ലോർ. ലൈക്ക് അല്ലെങ്കിൽ ആസ് വരുന്നതാണ് നമ്മുടെ സിമിലി നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ലൈക്ക് ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ആ ലാസ്റ്റ് 2 ലൈൻസാണ് സിമിലി. ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, വാട്ട് ഡസ് ദ ബ്ലാക്ക് സ്മിത്ത് ഡു ഓൺ സൺഡേയ്സ്? ഹൗ ഡസ് ഹി ഫീൽ? അപ്പോൾ ബ്ലാക്ക് സ്മിത്ത് സൺഡേയ്സിൽ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഹി ഗോസ് ടു ചർച്ച് ഓൺ സൺഡേയ്സ് ആൻഡ് സിറ്റ് വിത്ത് ദ ബോയ്സ്. ഹി ആൾസോ ഹിയർ ദ പ്രേ ആൻഡ് പ്രീച്ച് ഓഫ് പാഴ്സൺ. ഹി ആൾസോ ഹിയർ ഹിസ് ഡോട്ടർ സിംഗിങ് ഇൻ വില്ലേജ് സ്ക്വയർ. അടുത്ത സിക്സ്ത് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ബ്ലാക്ക് സ്മിത്ത് റിമൈൻഡഡ് ഓഫ് വെൻ ഹി ഹിയേഴ്സ് ഹിസ് ഡോട്ടേഴ്സ് വോയിസ് സിംഗിങ് ഇൻ ദ വില്ലേജ് സ്ക്വയർ? അപ്പം മകളുടെ പാട്ട് ഈ വില്ലേജ് സ്ക്വയർ അല്ലെങ്കിൽ മകളുടെ ശബ്ദം വില്ലേജ് സ്ക്വയർ കേൾക്കുമ്പോൾ എന്താണ് ബ്ലാക്ക് സ്മിത്തിന് ഓർമ്മ വരുന്നത് എന്നാണ് ചോദ്യം. ദ ബ്ലാക്ക് സ്മിത്ത് റിമെമ്പേർഡ് അബൌട്ട് ഹിസ് ഡൈഡ് വൈഫ്. അപ്പം മരിച്ചുപോയ ഭാര്യയെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. ഇനി 7ാമത്തെ ചോദ്യം, ഐഡൻറ്റിഫൈ ദ സിമിലീസ് യൂസ്ഡ് ഇൻ ദ പോയം. ഈ പോയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സിമിലീസ്. ഹിസ് ഫേസ് ഈസ് ലൈക്ക് ദ ടാൻ, അത് ആദ്യത്തത്. ബ്രൗണി ആംസ് ആർ സ്ട്രോങ് ആസ് അയൺ ബാൻഡ്സ്, രണ്ടാമത്തത്. യു ക്യാൻ ഹിയർ ഹിം സ്വിങ് ഹിസ് ഹെവി സ്ലാഡ്സ് വിത്ത് മെഷേർഡ് ബീറ്റ് ആൻഡ് ബ്ലോ ലൈക്ക് എ സെക്സ്റ്റൺ റിംഗിങ് ദ വില്ലേജ് ബെൽ, അത് തേർഡ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് വുഡ് ഹാവ് ഹാപ്പൻ ടു ബ്ലാക്ക് സ്മിത്ത്സ് വൈഫ്? പിക്ക് ഔട്ട് ദ ലൈൻസ് ഫ്രം ദ പോയം, ജസ്റ്റിഫൈ യുവർ ആൻസർ. ബ്ലാക്ക് സ്മിത്തിൻ്റെ വൈഫിന് എന്താണ് പറ്റിയത്? ആ ടെക്സ്റ്റിനുള്ള ആ പാഠത്തിലുള്ള വരികളെടുത്ത് കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹിസ് വൈഫ് ഈസ് ഡെഡ്. ഇറ്റ് സൗണ്ട്സ് ടു ഹിം ലൈക്ക് ഹെർ മദേഴ്സ് വോയിസ് സിംഗിങ് ഇൻ പാരഡൈസ്. ആ ലൈനിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി 9ാമത്തെ ചോദ്യം, വാട്ട് ലെസൺ ഡു യു ലേൺ ഫ്രം ലൈഫ് ഓഫ് ബ്ലാക്ക് സ്മിത്ത്? ബ്ലാക്ക് സ്മിത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ ലെസൺ. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇഫ് യു വർക്ക് ഹാർഡ് വിത്ത് ഹോണസ്റ്റ് വി ഡിഡ് നോട്ട് നീഡ് ടു ബോ അവർ ഹെർട്ട്. അതാണ് നമ്മൾ ബ്ലാക്ക് സ്മിത്തിൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച പാഠം. ഇനി 10ാമത്തെ ചോദ്യം, പിക്ക് ഔട്ട് ദ വേർഡ്സ് റിലേറ്റഡ് ടു ബ്ലാക്ക് സ്മിത്ത് ജോബ് ഫ്രം ദ പോയം. ബ്ലാക്ക് സ്മിത്തിൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട വേർഡ്സ് ഒക്കെ എന്തൊക്കെയാണ്? സ്മിത്തി, അയൺ ബാൻഡ്സ്, ഹെവി സ്ലെഡ്സ്, ഫ്രെയിമിംഗ് ഫോഴ്സ്, ബേണിംഗ് സ്പാർക്സ്, ബെലോ റോഡ്. ഇതൊക്കെ നമുക്ക് എഴുതാം.